गणललितां श्रीविशाखान्वितां च। हे कृष्ण करुणा सिंधु दीनबन्धु जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमस्ते। तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं। नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि। नमो महावदिन्याय कृष्णप्रेमप्रदाय ते कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिनि। नमस्ते सरस्वती देवी गौरवाणि प्रचारिणे विशेषा शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद प्रिय अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय दतारे कृष्णाय कृष्ण भक्ताय प्रभुपाद की जय। गुरुराज की जय। गुरु ब्रह्मंडे हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना तन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते। ग्रंथराज श्रीमद्भागवतम की जय। श्रीमद्भागवतम चतुर्थ स्कंदम 29 അധ്യായം ശ്ലോകം 68. സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസീന്ദ്രിയഗോചരഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനഃ. സർവേ ക്രമാനുരോധേന മനസീന്ദ്രിയഗോചരഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസീന്ദ്രിയഗോചരഃ സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ആയാന്തി ബഹുശോ യാന്തി സമനസോ ജനാഃ. സർവേ ക്രമാനുരോധേന മനസീന്ദ്രിയഗോചരഃ സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനഃ. ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസിന്ദ്രിയ ഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സോനപ്രഭ മാതാജി. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയഗോചരാः ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാः. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലുക. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। सर्वे क्रमानुरोधेन मनसीन्द्रियगोचराः आयान्ति बहुशो यान्ति सर्वे समनसो जनाः. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കുന്നത്. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുശോദേന മനസേന്ദ്രിയ ഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയ ഗോചരഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമ്മനസോ ജനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസിന്ദ്രിയ ഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലുക. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। सर्वे क्रमानुरोधेन मनसेन्द्रिय गोचराः आयान्ति बहुशो यान्ति सर्वे समनसो जनाः. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയ ഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലുക. ओम नमो भगवते वासुदेवाय। सर्वे क्रमानुरोधेन मनसीन्द्रिय गोचराः आयान्ति बहुशो यान्ति सर्वे समनसो जनाः. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. അനുപ്രദീപ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലുക. कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। सर्वे क्रमानुरोधेन मनसीन्द्रिय गोचराः आयान्ति बहुशो यान्ति सर्वे समनसो जनाः. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലുക. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. नमो भगवते वासुदेवाय। सर्वे क्रमानुरोधेन मनसीन्द्रिय गोचराः आयान्ति बहुशो यान्ति सर्वे समनसो जनाः. हरे कृष्णा. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലുക. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. नमो भगवते वासुदेवाय। सर्वे क्रमानुरोधेन मनसीन्द्रिय गोचराः आयान्ति बहुशो यान्ति सर्वे समनसो जनाः. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാനപ്രതി മാതാജി ചൊല്ലുക. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ചൊല്ലുക. ओम नमो भगवते वासुदेवाय। सर्वे क्रमानुरोधेन मनसीन्द्रिय गोचराः आयान्ति बहुशो यान्ति सर्वे समनसो जनाः. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലുക. ओम नमो भगवते वासुदेवाय। सर्वे क्रमानुशोधेन मनसीन्द्रिय गोचराः आयान्ति बहुशो यान्ति सर्वे समनसो जनाः. हरे कृष्णा. ഹരേ കൃഷ്ണ. ശാരദാശ്രീ വസന ദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ.
സർവേ ക്രമാനുരോധേന മനസീന്ദ്രിയഗോചരഃ ആയാതി ബഹുശോയാതി സർവേ സമനസാ ജനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയ ഗോചരഃ ആയാന്തി പുരുഷോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയ ഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവദാസ് മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസീന്ദ്രിയ ഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇതാരായിരുന്നു? നെർസോ 74 ആരായിരുന്നു? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ആരാണ്? പേരില്ല അതിന്റെ ആരാണ്? ഹരേ കൃഷ്ണ. ശ്ലോകം ചെല്ലാനാണെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലിക്കൊടൂ. ഓക്കെ, ആരായിരുന്നു? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ പ്രഭു? സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയ ഗോചരാഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പേര് വന്നില്ല. ആരായിരുന്നത്? ഇത് ഭാരതി. ഭാരതി. ഓക്കെ ഓക്കെ, പേര് കണ്ടില്ല. ഓക്കെ, ഹരേ ശരി. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അത് റീനെയിം ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസീന്ദ്രിയ ഗോചരാഃ ആയാതി ബഹുശോ യാതി സർവേ സന്മനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസീന്ദ്രിയ ഗോചരഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ ക്രമാനുരോധേന മനസേന്ദ്രിയ ഗോചരഃ ആയാന്തി ബഹുശോ യാന്തി സർവേ സമനസോ ജനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് നമുക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ സർവേ എല്ലാം ക്രമ അനുരോധേന കാലാനുക്രമത്തിൽ മനസ്സിൽ ഇന്ദ്രിയങ്ങളാൽ ഗോചരഹ അനുഭവിച്ചു. ആ യാന്തി വരുക. ബഹുശഃ പല രീതിയിൽ. യാന്തി വിദൂരത്തിൽ. സർവേ എല്ലാം. സമനസഹ മനസ്സുകൊണ്ട്. ജനഹ ജീവസത്തകൾ. വർത്തനം ഭാവാർത്ഥന ഭക്തിവേദാന്ത സ്വാമി. ജീവസത്തയുടെ മനസ്സ് പലതരം സ്ഥൂല ശരീരത്തിൽ നിലനിൽക്കുകയും ഒരുവന്റെ ഇന്ദ്രിയ സംതൃപ്തിക്കനുസരിച്ച് പലതരം ചിന്തകൾ മനസ്സ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവയെല്ലാം മനസ്സിൽ ഒന്നിച്ച് വിവിധതരം സമ്മിശ്രണമായി കാണപ്പെടുന്നു. അതിനാൽ ഈ രൂപകൽപ്പനകൾ ചിലപ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തവയും ഒരിക്കലും കേട്ടിട്ടില്ലാത്തവയുമായി അനുഭവപ്പെടുന്നു. ഒരു നായയുടെ ശരീരത്തിലുള്ള ജീവസത്തയുടെ പ്രവർത്തനങ്ങൾ മറ്റൊരു ശരീരമുള്ള മനസ്സിൽ അനുഭവവേദ്യമായെന്ന് വരാം. അതിനാൽ ആ പ്രവർത്തനങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തവയായോ കേട്ടിട്ടില്ലാത്തവയായോ കാണപ്പെടുന്നു. ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നു എങ്കിലും മനസ്സ് അങ്ങനെ തന്നെ തുടരുന്നു. ഈ ജീവിതത്തിൽ പോലും നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്തെ സ്വപ്നങ്ങൾ അനുഭവിക്കുവാൻ കഴിയും. ഇത്തരം സംഭവങ്ങൾ നമ്മൾ അപരിചിതമായി തോന്നിയാലും ഇവയെല്ലാം മനസ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളവയായി മനസ്സിലാക്കാം. അതുകൊണ്ടാണ് അവ സ്വപ്നത്തിൽ ദൃശ്യമാകുന്നത്. എല്ലാവിധ ഭൗതിക അഭിലാഷങ്ങളുടെയും കലവറയായ സൂക്ഷ്മ ശരീരത്തിലൂടെയാണ്
ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി സാധ്യമാകുന്ന ഒരുവൻ തൃഷ്ണാബോധത്തിൽ നിമഗ്നനാകാത്ത പക്ഷം ഭൗതികാഭിലാഷങ്ങൾ വന്നും പോയും ഇരിക്കും. ഇത് മനസ്സിന്റെ സ്വഭാവമാണ്. ചിന്തിക്കുക, അനുഭവിച്ചറിയുക, സമ്മതം നൽകുക. മനസ്സ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പദാരബിന്ദങ്ങളുടെ ധ്യാനത്തിൽ വ്യാപൃതമാകാത്തിടത്തോളം അത് അനേകം ഭൗതിക ആസ്വാദനങ്ങൾക്കായി ആഗ്രഹിക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളുടെ പ്രതിരൂപങ്ങൾ കാലാനുക്രമമായി മനസ്സിൽ രേഖപ്പെടുത്തുകയും അവ ഒന്നിനു പിറകെ മറ്റൊന്നായി പ്രകടമാക്കുകയും ചെയ്യുന്നു. അതിനാൽ ജീവസത്തയ്ക്ക് ഒന്നിനു പിറകെ മറ്റൊന്നായി ശരീരങ്ങൾ സ്വീകരിക്കേണ്ടതായി വരുന്നു. മനസ്സ് ഭൗതിക ആസ്വാദനത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും സ്ഥൂല ശരീരം അവ സാക്ഷാത്കരിക്കുന്നതിനുള്ള ഉപകരണമായി പ്രവർത്തിക്കുകയും ചെയ്യും. മനസ്സാകുന്ന വിധാനത്തിലാണ് ഭൗതികാഭിലാഷങ്ങൾ വന്നു പോകുന്നത്. അതിനാൽ ശ്രീ നരോത്തമദാസ് ഠാക്കൂർ പാടുന്നു: ഗുരുമൂക പത്മാവാക്യ ചിത്തദേ കരീയാക്യ അറിന കരീഹ മാനെ ആശ. അതിനാൽ ആധ്യാത്മിക ഗുരുവിന്റെ കൽപ്പനകൾ നിറവേറ്റുക എന്ന തത്വത്തിൽ പറ്റി നിൽക്കാൻ ശ്രീ നരോത്തമദാസ് ഠാക്കൂർ എല്ലാവരെയും ഉപദേശിക്കുന്നു. മറ്റൊന്നും ഇച്ഛിക്കരുത്. ആത്മീയ ഗുരു ആജ്ഞാപിച്ചിട്ടുള്ള ക്രമീകൃത നിയമങ്ങൾ കർശനമായി പിന്തുടർന്നാൽ മനസ്സ് ക്രമേണ കൃഷ്ണസേവനമല്ലാതെ മറ്റൊന്നും ഇച്ഛിക്കാത്ത വിധം പരിശീലിക്കപ്പെടുന്നു. ഈ പരിശീലനമാണ് പരിപൂർണം. നേരത്തെയുള്ള ശ്ലോകത്തിലും നേരത്തെയുള്ള ശ്ലോകത്തിലും ഇതേ കാര്യം തന്നെ പാതിരി പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇത് ആവർത്തിച്ച് പറയും. ഇതാണ് ഗുരുവിന്റെ കൽപ്പനകൾ നിറവേറ്റുക, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഇത് മാത്രമായിരിക്കണം നമ്മുടെ ആഗ്രഹം. 69ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സാത്വികനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദം ഉപരാജ്യാവഭാസതേ. സാത്വികനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദം ഉപരാജ്യാവഭാസതേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റും. ശ്രീജ സുധീർ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വേ ഗനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദം ഉപരാജ്യവഭാസതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാകൃഷ്ണവാണി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വേകനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമചന്ദ്ര അസി വേദം ഉപരജ്യാവഭാസതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വൈകനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദം ഉപരജ്യാവഭാസതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വൈകനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദം ഉപരജ്യാവഭാസതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വേകനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദം ഉപരജ്യാവഭാസതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വേകനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദം ഉപരജ്യാവഭാസതേ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സത്യേകനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദമുപരജ്യാവഭാസതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സത്വൈകനിഷ്ഠേ മനസി ഭഗവത് പാർശ്വവർത്തിനി തമശ്ചന്ദ്രമസി വേദം ഉപരുച്യാവഭാസതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ പ്രധാനപ്പെട്ട സത്വേകനിഷ്ഠയെ പൂർണ്ണ കൃഷ്ണാബോധത്തിൽ മനസ്സിൽ ഭഗവത് പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാൻ പാർശ്വവർത്തിനി നിരന്തര സമ്പർക്കത്തിലായതിനാൽ തമഹ ഇരുണ്ട ഗ്രഹം, ചന്ദ്രമസി ചന്ദ്രൻ ഇവ പോലെ ഈ ഭൗതിക സൃഷ്ടി ഉപരജ്യ ബന്ധപ്പെട്ടതിനാൽ അവഭാസതേ പ്രത്യക്ഷമായി ഭവിക്കും. വിവർത്തനം ഭാവാർത്ഥം കൃഷ്ണാബോധം എന്നാൽ ശരിക്കും പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാൻ നിരീക്ഷിക്കുന്ന അതേ മാനസിക തലത്തിൽ നിന്നും ഭൗതിക പ്രപഞ്ചത്തെ നിരീക്ഷിക്കുവാൻ കഴിയും വിധം ഭക്തൻ പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാനുമായി നിരന്തരം സമ്പർക്കത്തിലാവുക എന്നാണ് അർത്ഥം. അത്തരം നിരീക്ഷണം എല്ലായ്പ്പോഴും സാധ്യമല്ല. പക്ഷേ രാഹു എന്നറിയപ്പെടുന്ന ഇരുണ്ട ഗ്രഹം പൂർണ്ണചന്ദ്രന്റെ സാന്നിധ്യത്തിൽ പ്രത്യക്ഷമാകുന്നത് പോലെ അത് സാധിക്കും. മാനസിക തലത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ഒന്നിന് പിന്നാലെ ഒന്നായി ദൃശ്യമാകുന്നത് മുൻ ശ്ലോകത്തിൽ വിശദീകരിച്ചു. ചില സമയത്ത് എങ്ങനെ തന്നെ ആയാലും പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാന്റെ പരമേച്ഛയാൽ എല്ലാ ആശയകരങ്ങളും ഒറ്റയടിക്ക് ദൃശ്യമാകും. ബ്രഹ്മസംഹിതയിൽ 5:54 പറഞ്ഞിരിക്കുന്നു, കർമാണി നിർദഹതി ഭക്തി ഭാഷ. ഒരു വ്യക്തി പൂർണ്ണമായി കൃഷ്ണാബോധത്തിൽ മുഴുകുമ്പോൾ അവന്റെ ഭൗതികാഗ്രഹങ്ങളുടെ ശേഖരം കുറഞ്ഞു വരും. തീർച്ചയായും ആഗ്രഹങ്ങൾ പിന്നീട് ഒരിക്കലും സ്ഥൂല ശരീരങ്ങളായി സഫലമാകില്ല. പകരം പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാന്റെ കൃപയാൽ ഭൗതികാഗ്രഹങ്ങളുടെ ശേഖരം മാനസിക തലത്തിൽ ദൃശ്യമാകും. ഇത് സംബന്ധിച്ച് പൂർണ്ണചന്ദ്രന് മുമ്പ് വരുന്ന ഇരുട്ടിനെ ചന്ദ്രഗ്രഹണത്തെ രാഹു എന്ന ഗ്രഹത്തോട് സാദൃശ്യപ്പെടുത്തി വിശകലനം ചെയ്യാം. വൈദിക ജ്യോതിശാസ്ത്ര പ്രകാരം രാഹു അദൃശ്യമാണെന്ന് അംഗീകരിക്കപ്പെട്ടു. എങ്കിലും ചില സന്ദർഭങ്ങളിൽ പൂർണ്ണചന്ദ്രന്റെ പ്രകാശത്തിൽ രാഹു ദൃശ്യമാകും. ചന്ദ്രന്റെ ഭ്രമണപഥത്തിന് സമീപത്തെ എവിടെയോ ആണ് രാഹുവിന്റെ സ്ഥാനം എന്ന് ഇത് കാണിക്കും. ആധുനിക ചന്ദ്ര പര്യവേഷകരുടെ പരാജയത്തിന് കാരണം ഈ രാഹുഗ്രഹമായിരിക്കാം. മറ്റു വാക്കുകളിൽ ചന്ദ്രനിൽ പോകുന്നുവെന്ന് പറയപ്പെടുന്നവർ യഥാർത്ഥത്തിൽ പോകുന്നത് രാഹു എന്ന ഈ അദൃശ്യ ഗ്രഹത്തിലേക്കായിരിക്കാം. വാസ്തവത്തിൽ അവർ പോകുന്നത് ചന്ദ്രനിലേക്കാണെങ്കിലും ചെന്നു ചേരുന്നത് രാഹുവിലായിരിക്കാം. അവിടെ എത്തിയിട്ട് മടങ്ങി വരുന്നു. അതല്ല നമ്മുടെ ചർച്ച. ജീവസത്തേക്ക് ഭൗതിക ആസ്വാദനത്തിനുള്ള അളവറ്റ ആഗ്രഹങ്ങൾ ഉണ്ടെന്നും ആഗ്രഹങ്ങൾ ക്ഷയിക്കുന്നത് വരെ അവന് ഒരു സ്ഥൂല ശരീരത്തിൽ നിന്നും മറ്റൊരു സ്ഥൂല ശരീരത്തിലേക്ക് ദേഹാന്തര യാത്രകൾ നടത്തിക്കൊണ്ടേയിരിക്കേണ്ടതെന്നുമാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഒരു ജീവസത്തെയും കൃഷ്ണാബോധം സ്വീകരിക്കുന്നതുവരെ ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ നിന്നും സ്വതന്ത്രനല്ല. ആയതിനാൽ ഒരുവൻ പൂർണ്ണമായി കൃഷ്ണാബോധത്തിൽ മുഴുകുമ്പോൾ അഥവാ സത്വൈക നിഷ്ഠയെ ഒറ്റയടിക്ക് ഭൂതഭാവി കാലങ്ങളിലെ ഭൗതികാഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുമെന്ന് ഈ ശ്ലോകത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. അനന്തരം പരമോന്നതനായ ഭഗവാന്റെ കാരുണ്യത്താൽ എല്ലാം മനസ്സിനുള്ളിൽ ഒരേ സമയം സുസ്പഷ്ടമാകും. ഇത് സംബന്ധിച്ച് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ യശോദാ മാതാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വായ്ക്കുള്ളിൽ സമസ്ത വിശ്വപ്രപഞ്ചവും ദർശിച്ചത് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടും. ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യത്താൽ യശോദാ മാതാവിന് കൃഷ്ണന്റെ വായ്ക്കുള്ളിൽ സർവ്വപ്രപഞ്ചങ്ങളും ഒരുമിച്ച് ദർശിക്കുവാൻ സാധിച്ചതുപോലെ കൃഷ്ണാബോധമുള്ള ഒരു വ്യക്തിക്ക് പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൃപയാൽ തന്റെ നിദ്രാവസ്ഥയിലുള്ള അഭിലാഷങ്ങൾ മുഴുവൻ ഒറ്റയടിക്ക് കാണുവാനും ഇല്ലാതാക്കുവാനും ഭാവിയിലെ ദേഹാന്തര യാത്രകൾ അവസാനിപ്പിക്കുവാനും കഴിയും. ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി ഭക്തന് പ്രത്യേകം നൽകിയിട്ടുള്ളതാണ് ഈ സൗകര്യങ്ങൾ. നാം ഈ ജീവിതത്തിൽ പരിചയിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ എന്തുകൊണ്ടാണ് സ്വപ്നത്തിൽ കാണുന്നതെന്ന് ഇവിടെ വിശദീകരിക്കും. സ്ഥൂല ശരീരത്തിന്റെ ഭാവി പ്രകടനം അല്ലെങ്കിൽ മനസ്സിൽ ഇപ്പോൾ തന്നെ അതിന്റെ ശേഖരമാണ് നാം ദർശിക്കുന്നത്.
കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഭാവിയിൽ ഒരു സ്ഥൂല ശരീരം ഇല്ലാത്തതിനാൽ അവന്റെ മനസ്സിൽ രേഖപ്പെടുത്തിയുള്ള ആഗ്രഹങ്ങളെല്ലാം ഒരു സ്വപ്നത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. ആയതിനാൽ നമ്മൾ ചിലപ്പോഴൊക്കെ ഈ ജീവിതത്തിൽ പരിചയിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ സ്വപ്നങ്ങളിൽ കാണുന്നു. 70ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ നാഹം മമേതി ഭാവോയം പുരുഷേ വ്യവദീയതേ യാവത് ബുദ്ധുമനോഷാർത്ത ഗണാവ്യൂഹോ ഹനാദിമാൻ. നാഹം മമേതി ഭാവോയം പുരുഷേ വ്യവദീയതേ യാവത് ബുദ്ധുമനോഷാർത്ത ഗണാവ്യൂഹോ ഹനാദിമാൻ. ബുദ്ധി, മനസ്സ്, അഹങ്കാരം എന്നിവകളാൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള സൂക്ഷ്മ ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വസ്തുക്കളും ഭൗതിക ഗുണങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളും മിഥ്യാ വ്യക്തിത്വത്തിന്റെ അവബോധവും അതിന്റെ അനുബന്ധ വിഷയങ്ങളും സ്ഥൂല ശരീരവും അതേപോലെ നിലനിൽക്കും. ഭൗതിക ഘടകങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, സൂക്ഷ്മാകാശം എന്നിവകളാൽ രൂപപ്പെടുന്ന സ്ഥൂല ശരീരമില്ലാതെ മനോബുദ്ധി അഹങ്കാരങ്ങളാൽ ചിട്ടപ്പെടുന്ന സൂക്ഷ്മ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ സഫലമാക്കാനാവില്ല. സ്ഥൂലമായ ഭൗതിക ശരീരം പ്രത്യക്ഷമാകാത്തപ്പോൾ ജീവാത്മാവിന് വാസ്തവത്തിൽ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. ജീവസത്തയുടെ സൂക്ഷ്മ ശരീരത്തിന്റെ സന്തോഷങ്ങളും ക്ലേശങ്ങളും മൂലം മനസ്സിന്റെയും ബുദ്ധിയുടെയും സൂക്ഷ്മ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഈ ശ്ലോകത്തിൽ വളരെ വിശദമായി വിവരിച്ചു. ഭൗതിക വ്യക്തിത്വത്തിന്റെ അവബോധവും ഞാനെന്നും എന്റേതു എന്നുമുള്ള മറ്റുമുള്ള ബോധം മാറ്റമില്ലാതെ തുടരും. കാരണം സ്മരണാതീത കാലം മുതലേ ഉള്ളതാണ് അത്തരം അവബോധം. എങ്ങനെ തന്നെയായാലും ഒരുവൻ കൃഷ്ണാബോധം ഗ്രഹിക്കുന്നതിന്റെ ബലത്തിൽ ആധ്യാത്മിക ലോകത്തിലേക്ക് പരിണമിക്കുമ്പോൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങളൊന്നും പിന്നീട് ഒരിക്കലും ജീവാത്മാവിനെ അലട്ടില്ല. 71ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സുപ്തിമൂർച്ഛോപതാവേഷു പ്രാണായന വിഘാതതഃ നേഹദേഹമിതി ജ്ഞാനം മൃത്യുപ്രജ്വാലയോരപി സുപ്തിമൂർച്ഛോപതാപേഷു പ്രാണായന വിഘാതതഃ നേഹേദേഹമിതി ജ്ഞാനം മൃത്യുപ്രജ്വാലയോരപി. ഓക്കെ, ചൊല്ലുന്നുണ്ടോ? ശോഭ പ്രതിമതി കേൾക്കുന്നു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സുപ്തിമൂർച്ഛോപദാപേഷു പ്രാണയാനാവിഘാതത നേഹദേഹമിതി ജ്ഞാനം മൃത്യുപ്രചാരയോരപി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജീവസത്ത ഗാഠനിദ്രയിലാകുമ്പോൾ, അബോധാവസ്ഥയിലാകുമ്പോൾ, എന്തെങ്കിലും കനത്ത നഷ്ടം സംഭവിച്ച് അതിന്റെ ആഘാതത്തിലാകുമ്പോൾ, മരണസമയത്ത് അതല്ലെങ്കിൽ ശരീരത്തിന്റെ താപം അങ്ങേയറ്റം ഉയരുമ്പോൾ പ്രാണവായുടെ സഞ്ചാരം നിലയ്ക്കും. ആ സമയത്ത് ജീവസത്തയ്ക്ക് ശരീരത്തെ ആത്മാവിനോട് ചേർത്ത് തിരിച്ചറിയുവാനുള്ള അറിവ് നഷ്ടമാകും. വിഡ്ഢികളായ ആളുകൾ ആത്മാവിന്റെ അസ്തിത്വം നിഷേധിക്കും. പക്ഷെ നാം ഉറങ്ങുമ്പോൾ ഭൗതിക ശരീരത്തിന്റെയും ഉണർന്നിരിക്കുമ്പോൾ സൂക്ഷ്മ ശരീരത്തിന്റെയും വ്യക്തിത്വം വിസ്മരിക്കും എന്നത് വസ്തുതയാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ, ഉറങ്ങുമ്പോൾ നമ്മൾ സ്ഥൂല ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ വിസ്മരിക്കും. സ്ഥൂല ശരീരത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഉറക്കത്തിലെ പ്രവർത്തനങ്ങൾ മറക്കുന്നു. വാസ്തവത്തിൽ രണ്ടവസ്ഥകളും, ഉറക്കവും ഉണർവും മായാശക്തിയുടെ സൃഷ്ടികളാണ്. ഉറക്കത്തിലെ പ്രവർത്തനങ്ങളുമായും ഉണർന്നിരിക്കുമ്പോഴത്തെ പ്രവർത്തനങ്ങളുമായും വാസ്തവത്തിൽ ജീവസത്തയ്ക്ക് ബന്ധമൊന്നുമില്ല. ഒരു വ്യക്തി ഗാഠനിദ്രയിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ അബോധാവസ്ഥയിലായിരിക്കുമ്പോൾ അവന്റെ സ്ഥൂല ശരീരം മറക്കും. അതേപോലെ ക്ലോറോഫോമിന്റെയും ബോധക്ഷയമുണ്ടാക്കുന്ന മറ്റെന്തെങ്കിലും മരുന്നിന്റെയോ പിടിയിൽ അമർന്നൊരു ശസ്ത്രക്രിയക്ക് വിധേയനാകുമ്പോഴും ജീവസത്ത അവന്റെ സ്ഥൂല ശരീരം മറക്കുന്നു. ശസ്ത്രക്രിയയുടെ വേദന അറിയുന്നുമില്ല. അതുപോലെ ഒരു മനുഷ്യൻ എന്തെങ്കിലും കനത്ത നഷ്ടം മൂലം വലിയ ആഘാതത്തിലാകുമ്പോഴും അവന്റെ സ്ഥൂല ശരീരം വിസ്മരിക്കുന്നു. മരണസമയത്ത്
ശരീരതാപം 107 ഡിഗ്രിയായി ഉയർന്ന് ബോധശൂന്യമാകുമ്പോഴും ജീവസത്ത അവന്റെ സ്ഥൂല ശരീരം തിരിച്ചറിയുന്നു. നമുക്ക് പരിചയമില്ലാത്ത ആത്മീയ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള അജ്ഞത മൂലം നാം വിദ്യയുടെ ഒരു തലത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടും. ചില സമയത്ത് സ്ഥൂല ശരീരവുമായുള്ള ബന്ധത്തിലും ചിലപ്പോൾ സൂക്ഷ്മ ശരീരവുമായുള്ള ബന്ധത്തിലും പ്രവർത്തിക്കും. കൃഷ്ണന്റെ കാരുണ്യത്താൽ ആത്മീയ ശരീരത്തിൽ പ്രവർത്തിക്കാനായാൽ നമുക്ക് നമ്മുടെ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും അതീന്ദ്രീകരിക്കുവാൻ കഴിയും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ആധ്യാത്മിക ശരീരത്തിൽ പ്രവർത്തിക്കുവാൻ ക്രമാനുഗതമായി സ്വയം പരിശീലിക്കുവാൻ കഴിയും. നാരദ പഞ്ചരാത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതി. ഭക്തിയുടെ സേവനം എന്നാൽ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയുള്ള ആധ്യാത്മിക ശരീരത്തിലും ആധ്യാത്മിക ഇന്ദ്രിയങ്ങളിലും പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. നാം അത്തരം പ്രവർത്തനങ്ങളിൽ മുഴുകുമ്പോൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ കർമ്മങ്ങളും പ്രതികർമ്മങ്ങളും അവസാനം. 72ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗർഭേ ബാല്യേ അപ്യപൗഷ്കല്യാത് ഏകാദശവിധം തഥാ ലിംഗം നാദൃശ്യതേ യൂനഃ കുഹ്വാം ചന്ദ്രമസോ യഥാ. ഗർഭേ ബാല്യേപി പൗഷ്കല്യാത് ഏകാദശവിധം തഥാ ലിംഗം നാദൃശ്യതേ യൂനഃ കുഹ്വാം ചന്ദ്രമസോ യഥാ. ഒരുവൻ യുവാവായിരിക്കുമ്പോൾ അവന്റെ 10 ഇന്ദ്രിയങ്ങളും മനസ്സും വ്യക്തമായി തെളിഞ്ഞവയായിരിക്കും. എങ്ങനെ തന്നെയായാലും മാതാവിന്റെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോഴും ബാല്യകാലത്തിലും അവന്റെ ഇന്ദ്രിയാവയവങ്ങളും മനസ്സും മറയ്ക്കപ്പെട്ടിരുന്നു. അമാവാസി രാത്രിയിലെ ചന്ദ്രൻ പൂർണ്ണമായും ഇരുട്ടിനാൽ മറയ്ക്കപ്പെടുന്നു. ഭാവാർത്ഥന ജീവസത്ത് മാതാവിന്റെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ അവന്റെ സ്ഥൂല ശരീരം 10 ഇന്ദ്രിയാവയവങ്ങളും മനസ്സും പൂർണ്ണ വളർച്ച പ്രാപിക്കില്ല. അതിനാൽ തന്നെ ആ പ്രായത്തിൽ ഇന്ദ്രിയ വിഷയങ്ങൾ അവനെ ശല്യപ്പെടുത്തുകയില്ല. ഒരു യുവാവിന് സ്വപ്നത്തിൽ ഒരു യുവതിയുടെ സാന്നിധ്യം ഉണ്ടായെന്ന് വരാം. കാരണം ആ പ്രായത്തിൽ അവന്റെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തന സജ്ജമായിരുന്നു. ഒരു ശിശുവിനോ ബാലകനോ അവന്റെ ഇന്ദ്രിയങ്ങൾ അവികസിതങ്ങളാകിയാൽ ഒരു യുവതിയെ സ്വപ്നത്തിൽ കാണാൻ കഴിയില്ല. യൗവനത്തിൽ ഒരുവന്റെ ഇന്ദ്രിയങ്ങൾ സ്വപ്നത്തിൽ പോലും സജീവമായിരിക്കുമെന്നതിനാൽ യഥാർത്ഥത്തിൽ ഒരു യുവതിയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ പോലും അവന് രാത്രിയിൽ ശുക്ലസ്ഖലനം ഉണ്ടായേക്കാം. സാഹചര്യങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങളുടെ പ്രവർത്തനം. ചന്ദ്രന്റെ ഉദാഹരണം ഇവിടെ വളരെ ഉചിതമായിട്ടുണ്ട്. കനത്ത ഇരുട്ടുള്ള അമാവാസി രാത്രിയിലും ചന്ദ്രൻ പൂർണ്ണ പ്രകാശത്തോടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും അപ്പോഴത്തെ അവസ്ഥ മൂലം ചന്ദ്രന്റെ സാന്നിധ്യം ഇല്ലെന്ന് തോന്നിക്കുന്നു. അതേപോലെ ജീവസത്തയുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഉണ്ട്. പക്ഷേ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും വളർന്നാൽ മാത്രമേ അവ സജീവമാകൂ. സ്ഥൂല ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾ വികാസം പ്രാപിക്കാത്ത പക്ഷം അവയ്ക്ക് സൂക്ഷ്മ ശരീരത്തിൽ പ്രവർത്തിക്കുവാനാവില്ല. അതേപോലെ തന്നെ സൂക്ഷ്മ ശരീരത്തിൽ ആഗ്രഹങ്ങളില്ലെങ്കിൽ സ്ഥൂല ശരീരത്തിന് വികാസം ഉണ്ടാവുകയും ഇല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. അർത്ഥേഹ്യ വിദ്യമാനേപി സംസ്കൃതിർനാ നിവർത്തതേ ധ്യായതോ വിഷയാനസ്യ സ്വപ്നേ അനർത്ഥഗമോ യഥാ. അർത്ഥേഹ്യ വിദ്യമാനേപി സംസ്കൃതിർനാ നിവർത്തതേ ധ്യായതോ വിഷയാനസ്യ സ്വപ്നേ അനർത്ഥഗമോ യഥാ. ജീവാത്മാവ് സ്വപ്നം കാണുമ്പോൾ വാസ്തവത്തിൽ ഇന്ദ്രിയ വിഷയങ്ങളുടെ സാന്നിധ്യമില്ല. എങ്ങനെയായാലും ഒരുവന് ഇന്ദ്രിയ വിഷയങ്ങളോട് സമ്പർക്കമുള്ളതിനാൽ അവ പ്രകടമാകും. അതുപോലെ ജീവസത്ത അവികസിതങ്ങളായ ഇന്ദ്രിയങ്ങളോടെ ഭൗതികാസ്തം അവസാനിപ്പിക്കുന്നില്ല. അവന് യഥാർത്ഥത്തിൽ ഇന്ദ്രിയ വിഷയങ്ങളുമായി സമ്പർക്കമില്ലെങ്കിൽ പോലും. ഒരു ശിശു നിഷ്കളങ്കനായതുകൊണ്ട് സമ്പൂർണ്ണ പരിശുദ്ധനായിരിക്കുമെന്ന് പറയപ്പെടാറുണ്ട്. വാസ്തവത്തിൽ ഇത് സത്യമല്ല. സൂക്ഷ്മ ശരീരത്തിൽ ഫലേച്ഛാകർമ്മങ്ങളുടെ ഫലങ്ങൾ 3 ഘട്ടങ്ങളിലായാണ് പ്രത്യക്ഷപ്പെടുക. ആദ്യത്തേത് ബീജവും അഥവാ മൂലം,
അടുത്തത് കൂടസ്ഥവും ആഗ്രഹവും. മൂന്നാമത്തേത് ഫലോന്മുഖവും സഫലതയോടെടുത്തത് പ്രത്യക്ഷപ്പെടുന്ന തലം പ്രാരാബ്ദം പ്രവർത്തിച്ച് ആരംഭിച്ചു കഴിഞ്ഞത് എന്ന് വിളിക്കപ്പെടുന്നു. ഒരു ബോധാവസ്ഥയിലോ അബോധാവസ്ഥയിലോ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രത്യക്ഷമായെന്ന് വന്നേക്കാമെങ്കിലും അത്തരം അവസ്ഥയെ മുക്താവസ്ഥ എന്ന് വിളിക്കാനാവില്ല. ഒരു ശിശു നിഷ്കളങ്കനായേക്കാം, അതുകൊണ്ട് അവൻ മുക്താത്മാവാണെന്ന് പറയാനാവില്ല. എല്ലാം ഗുപ്താവസ്ഥയിലാണ്. എല്ലാം യഥാസമയം പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. സൂക്ഷ്മ ശരീരത്തിൽ അത്തരം പ്രത്യക്ഷങ്ങളുടെ അഭാവത്തിലും ഇന്ദ്രിയാസ്വാദന വിഷയങ്ങൾക്ക് പ്രവർത്തിക്കാം. രാത്രിയിൽ സ്വപ്നാവസ്ഥയിൽ നടക്കുന്ന ശുക്ലസ്ഖലനം ഉദാഹരണമായി പറഞ്ഞിരുന്നു. ആ അവസ്ഥയിൽ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇന്ദ്രിയ വസ്തുക്കൾ പ്രകടമല്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ സൂക്ഷ്മ ശരീരത്തിൽ പ്രത്യക്ഷമാകില്ലായിരിക്കാം. എങ്കിലും ത്രിഗുണങ്ങളുടെ കളങ്കങ്ങൾ ഗുപ്തമായി സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളതിനാൽ അവ യഥാകാലം പ്രത്യക്ഷമാകും. സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരങ്ങളുടെ പ്രതികർമ്മങ്ങൾ പ്രകടമായില്ലെങ്കിൽ പോലും ഒരുവൻ ഭൗതികാവസ്ഥകളിൽ നിന്നും സ്വതന്ത്രനാകില്ല. അതിനാൽ ഒരു ശിശു മുക്താത്മാവിനോളം നല്ലവനാണെന്ന് പറയുന്നത് ശരിയല്ല. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ മോകം കരോതി വാചാലം പങ്കു ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷാശുലവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. നേരത്തെയുള്ള ശ്ലോകങ്ങൾ എന്താ പറയുന്നത്? ചിലപ്പോൾ ഈ ജീവിതത്തിൽ മുമ്പ് അനുഭവിച്ചിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും തോന്നിക്കുന്ന പലതും ഒരു സ്വപ്നത്തിൽ നാം കാണും. പക്ഷെ ആ സംഭവങ്ങൾ ആ വ്യത്യസ്ത സ്ഥലകാലങ്ങളിലും സാഹചര്യങ്ങളിലും നാം മുമ്പേ അനുഭവിച്ചിട്ടുള്ളതായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ സൂക്ഷ്മ ശരീരം അത് നമ്മുടെ ആഗ്രഹങ്ങളും അല്ലെ സ്വപ്നങ്ങളൊക്കെ കൊണ്ടുപോകുന്നു അല്ലെ. സ്ഥൂല ശരീരം ഇല്ലാതായി കഴിഞ്ഞ് വേറൊരു സ്ഥൂല ശരീരത്തിലോ ആകുമ്പോഴും അതിന്റെ നേരത്തെയുള്ള ആ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ദൃശ്യമാവുന്നത്. ഈ ജീവിതത്തിൽ മുമ്പ് ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാതെ കേട്ടില്ലതുമായ കാര്യങ്ങൾ സ്വപ്നത്തിൽ കാണുന്നു. അത്തരം സംഭവങ്ങൾ ഈ ജീവിതത്തിൽ മുമ്പ് ഒരിക്കലും അനുഭവിച്ചിട്ടില്ലായിരിക്കും. അവ കഴിഞ്ഞ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. ഈ ശ്ലോകത്തിൽ പറയുന്നത് സമയവും സാഹചര്യം അനുസരിച്ച് അവ സ്വപ്നത്തിൽ സംയോജിക്കുമ്പോൾ ഇതൊന്നും ഒരിക്കലും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടില്ലാതാണല്ലോ എന്ന് നാം അത്ഭുതപ്പെടും. പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാം. അത് നമുക്ക് കാണുമ്പോൾ ഇതെല്ലാം എന്താണ് ഒരു അർത്ഥമില്ലാത്തതുപോലെ ആയിട്ട് തോന്നാം. അതായത് പറയുന്നത് ഒരു പർവ്വത ശിഖരത്തിൽ ഒരു സമുദ്രം ദർശിച്ചേക്കാം. ഒരു പർവ്വതത്തിന്റെ മുകളിൽ സമുദ്രം അല്ലെ, അത് ശരിയായതല്ല അല്ലെ. എന്നാൽ ഇത് രണ്ടും നമ്മൾ കണ്ടിട്ടുണ്ടാവും. സമുദ്രവും കണ്ടിട്ടുണ്ടാവും, പർവ്വതവും. അപ്പൊ അതെന്തായി? സ്വപ്നത്തിലെല്ലാം കൂടി കൂട്ടിക്കലർന്നിട്ടായി നാം ഒരു പർവ്വത, അല്ലെങ്കിൽ സമുദ്രം വറ്റി വരണ്ടു പോകുന്നതായി കാണും. സമയത്തിലും സാഹചര്യത്തിലും ഉള്ള പലതരം അനുഭവങ്ങളുടെ സമ്മിശ്രമാണ് ഇത്. ചിലപ്പോൾ നമ്മൾ സ്വർണത്തിലുള്ള പർവ്വതം കാണാറുണ്ട്. അതിന് കാരണം നാം സ്വർണവും പർവ്വതവും വെവ്വേറെ കണ്ട നമ്മുടെ അനുഭവമാണ്. സ്വപ്നത്തിൽ മായക്കതിനെപ്പറ്റി ഈ വേറിട്ട ഘടകങ്ങളെ നാം സംയോജിപ്പിക്കുന്നു. ഈ രീതിയിൽ സ്വർണവും പർവ്വതവും പകലിൽ നക്ഷത്രവും നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം പലതരം സാഹചര്യങ്ങൾ അനുഭവപ്പെട്ട എല്ലാം മനസ്സിന്റെ കെട്ടുകഥകളാണ് നിസ്സാരം. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ സ്വപ്നത്തില് യഥാർത്ഥത്തിൽ ഇല്ലാത്ത സംഭവങ്ങളൊക്കെ എല്ലാം കൂട്ടി യോജിച്ചിട്ട് വരുന്നത് അല്ലെ. പ്രഭാതർ പറയുന്നത് എന്താണ്? നമുക്ക് സ്വർണം കണ്ടിട്ടുണ്ടാവും, പർവ്വതം കണ്ടിട്ടുണ്ടാവും. അപ്പൊ എല്ലാം കൂടി മിക്സ് ആയിട്ട് എന്തായി? സ്വർണത്തിന്റെ പർവ്വതമായി. അങ്ങനെ വരുന്നു. പകലില് നമുക്ക് നക്ഷത്രങ്ങളെ കാണാൻ പറ്റും. ഇതൊക്കെ എന്താ പറയുന്നത്?
മായയുടെ സ്വാധീനമാണ്. എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് സവേ മന കൃഷ്ണ പദാരം, നമ്മുടെ മനസ്സ് ഭഗവാന്റെ പാദങ്ങളെ കുറിച്ച് ഓർക്കുന്നില്ലെങ്കിൽ എന്താണ്, നമ്മുടെ മനസ്സ് പലതും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോവുകയും അതൊക്കെ നമുക്ക് സ്വപ്നത്തിൽ അനുഭവപ്പെടും. ഇതൊക്കെ മനസ്സിന്റെ കെട്ടുകഥകളാണ്. സ്വപ്നത്തിൽ ഇവയെല്ലാം യോജിക്കുന്നതെന്ന് മാത്രം ഈ വസ്തുത ഈ വരും ശ്ലോകങ്ങളും വിശദമായിട്ട് പരമദിവ്യോത്തമ കൃഷ്ണനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ധ്യാന നിമഗ്നമാകാത്തിടത്തോളം മനസ്സ് പലവിധ ഭൗതിക സന്തോഷങ്ങൾ കാക്ഷിച്ചുകൊണ്ടേയിരിക്കും. തുടർന്ന് ഭഗവാന്റെ ആ പാദങ്ങളെ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപത്തെ എപ്പോഴും ഓർത്തുകൊണ്ട് കൃഷ്ണാബോധത്തില് ഭഗവാന്റെ നാമം ചിന്തിച്ച് കഴിയാത്തിടത്തോളം കാലം എന്താണ്, നമ്മുടെ മനസ്സ് പല കാര്യങ്ങളിലും പോയിക്കൊണ്ടേയിരിക്കും, പല ഭൗതിക ആഗ്രഹങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇന്ദ്രിയ സംബന്ധിയായ സംഗതികൾ മനസ്സ് കാലാനുക്രമത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും അവ ഒന്നിന് പിന്നാലെ ഒന്നായി പ്രത്യക്ഷമാവുകയും ചെയ്യും. അതിനാൽ ജീവിതത്തേക്ക് ഒന്നിന് പിന്നാലെ ഒന്നായി ശരീരങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോരോ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുമ്പോൾ എന്താണ്, വീണ്ടും വീണ്ടും ഓരോ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഓരോ ശരീരങ്ങള് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും ഈ ആഗ്രഹങ്ങളൊക്കെ അവസാനം ഉണ്ടാവുന്നോ അപ്പോഴ് നമ്മള് മറ്റുള്ള ശരീരങ്ങൾ സ്വീകരിക്കുന്ന അവസ്ഥയും നൽകും. എന്താണ് പറയുന്നത്, കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് വേറെ യാതൊരു ആഗ്രഹങ്ങളും പാടില്ല. മനസ്സ് ഭൗതിക ആസ്വാദനങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. സ്ഥൂല ശരീരവും ആസൂത്രണങ്ങളും ആസ്വാദനങ്ങളും സാക്ഷാത്കരിക്കാനുള്ള ഉപകരണം മനസ്സിന്റെ സഹായവർത്തകം എല്ലാ ആഗ്രഹങ്ങളും വരികയും പോവുകയും ചെയ്യുന്ന തലം മനസ്സാണ്. ആകയാൽ തരത്തും ദാസ്താപ്പെടുന്നു. ഗുരുമുഖ പത്മാവാക്യ ചിത്തദേ കൊരിയാക്യ അറിന കരിഹമാന ആശ. ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞകൾ പാലിക്കണമെന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കണമെന്ന് നരോത്തമദാസ് ഠാക്കൂർ എല്ലാവരെയും ഉപദേശിക്കുന്നു. ഒരുവൻ മറ്റൊന്നും ആഗ്രഹിക്കരുത്. ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിച്ചുള്ള ക്രമീകൃത തത്വങ്ങൾ കർശനമായി പിന്തുടരുന്ന വർഷം മനസ്സ് ക്രമേണ കൃഷ്ണന്റെ സേവനം ഒഴിച്ച് മറ്റൊന്നിനും കാക്ഷിക്കാത്ത വിധം പരിശീലിക്കപ്പെടും. അത്തരം പരിശീലനമാണ് ജീവിതത്തിന്റെ പരിപൂർണത. എന്താ പറയുന്നത്, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുക അല്ലെ. ആധ്യാത്മിക ഗുരു എന്താണ് പറയുന്നത്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുക, ഇതൊക്കെയാണ് ആധ്യാത്മിക ഗുരു നൽകുന്ന നിർദ്ദേശങ്ങൾ. മറ്റുള്ള പാപകർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുക അല്ലെ, 4 യമനിയമങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ പാലിക്കുകയും ഇതൊക്കെ അനുസരിക്കുകയും ചെയ്യുകയാണ്. എന്താണ്, അതാണ് ജീവിതത്തിലെ യഥാർത്ഥമായിട്ടുള്ള വിജയം എന്ന് പറയുന്നത്. ഈ ശ്ലോകം തന്നെ പ്രഭുപാദര് വീണ്ടും 68ാമത്തെ ആ ശ്ലോകത്തിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു, അതിന്റെ ഭാവാർത്ഥത്തിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു അല്ലെ. ഇതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വീണ്ടും അടുത്ത ശ്ലോകത്തിലും അത് തന്നെ പറഞ്ഞിരിക്കുന്നു. കാണാം അതിന്റെ ഭാവാർത്ഥത്തിന്റെ അവസാന ഭാഗങ്ങൾ ഇതേ ശ്ലോകം തന്നെ പറഞ്ഞിരിക്കുന്നു. ഗുരുമുഖ പത്മാവാക്യ ചിത്തദേ കൊരിയാക്യ അറിന കൊരിഹോ ആശ. ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുക അല്ലെ. അത് പ്രകാരം നമുക്ക് ജയിക്കാനായിട്ട് സാധിക്കും. ദിവസത്തിലെ മനസ്സ് പലതരം സ്ഥൂല ശരീരത്തിൽ നിലനിൽക്കുകയും ഒരുവന്റെ ഇന്ദ്രിയ സംതൃപ്തിക്കനുസരിച്ച് പലതരം ചിന്തകൾ മനസ്സ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവയെല്ലാം മനസ്സിൽ ഒന്നിച്ച് വിവിധ സംയുക്തമായി കാണപ്പെടും. അതിനാൽ ഈ രൂപകൽപ്പനകൾ ചിലപ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തവയും ഒരിക്കലും കേട്ടിട്ടില്ലാത്തവയുമായി അനുഭവപ്പെടുന്നു. ഒരു നായയുടെ ശരീരത്തിലുള്ള ജീവിതത്തിന്റെ പ്രവർത്തനങ്ങൾ മറ്റൊരു ശരീരമുള്ള മനസ്സിൽ അനുഭവവേദ്യമായെന്ന് വരാം. അതിനാൽ ആ പ്രവർത്തനങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തവയോ കേട്ടിട്ടില്ലാത്തവയോ ആയി കാണപ്പെടും. ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നുവെങ്കിലും മനസ്സ് അങ്ങനെ തന്നെ തുടരും. ഈ ജീവിതത്തിൽ പോലും നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്ത് സ്വപ്നങ്ങൾ അനുഭവിച്ചാൽ ഇത്തരം സംഭവങ്ങൾ അപ്പോൾ അപരിചിതമായി തോന്നിയാലും ഇവയെല്ലാം മനസ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളവയായി മനസ്സിലാക്കാം. അതുകൊണ്ടാണ് അവ സ്വപ്നത്തിൽ ദൃശ്യം. ഇന്ന് നമുക്ക് കാണാം ധാരാളം ആൾക്കാർ അവർക്കൊക്കെ മനുഷ്യന്റെ ശരീരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ അവബോധം മറ്റുള്ള മൃഗങ്ങളുടെ തന്നെയാണ്. എന്താണ്, അവർ മൃഗങ്ങളുടെ ശരീരത്തിൽ നിന്നും മനുഷ്യന്റെ ശരീരത്തിലേക്ക് രൂപാന്തരം ചെയ്യപ്പെട്ടു, മാറ്റപ്പെട്ടു, വേറെ ശരീരം ലഭിച്ചു. എന്നാൽ അവരുടെ അവബോധം എന്താണ്, അവരുടെ മനസ്സെപ്പോഴും ആ മൃഗങ്ങളുടെ അവബോധം തന്നെയാണ് അവരുടെ. അതാണ് ധാരാളം പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. പല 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 കാര്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ എന്താണ്, പലതരത്തിലുള്ള പാപപ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നു, കുറ്റകൃത്യങ്ങളും ഒക്കെ ചെയ്യുന്നു. എന്താണ് കാരണം, അവരുടെ അവബോധം വികസിച്ചിട്ടില്ല.
അവരുടെ അവബോധം ഇപ്പോഴും മൃഗങ്ങളുടേതിനും പോലും അതിലും താഴ്ന്ന തരത്തിലുള്ള അവബോധമായതുകൊണ്ട് ഒരു മനസ്സ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യും. അല്ലെ, പ്രഭുവാതിർ പറയും പാന്റും കോട്ടൊക്കെ ഇട്ടിട്ട് ആൾക്കാർ നടക്കുന്നു, ഇരുകാലി മൃഗങ്ങളെ. ഇതാണ് അവരുടെ ശരീരം, രണ്ടു കാലുള്ള മനുഷ്യന്റെ ആ ശരീരം ലഭിച്ചെന്നാല് മൃഗങ്ങളുടെ അവബോധമാണ് ഇപ്പോഴും ഇരുകാലി മൃഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പലരും അങ്ങനെ ധാരാളം പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതാണ് അവർക്ക് മനുഷ്യന്റെ ശരീരം ലഭിച്ചു എങ്കിലും അവരുടെ അവബോധം പൂർണ്ണമായിട്ടും ഈ പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ള തരത്തിലുള്ള മൃഗങ്ങളുടേതും അതിനും താഴ്ന്ന തലത്തിലുള്ള അവബോധമാണ്. എല്ലാവിധ ഭൗതികാവകാശങ്ങളുടെയും കലവറിയായ സൂക്ഷ്മ ശരീരത്തിലാണ് ആത്മാവിന്റെ ദേഹാദിനും ഒരുവൻ കൃഷ്ണാബോധത്തിൽ നിമഗ്നനാകാത്ത പക്ഷം ഭൗതികാഭിലാഷങ്ങൾ വന്നും പോയി വരിക. ഇത് മനസ്സിന്റെ സ്വഭാവമാണ്. ചിന്തിക്കുക, അനുഭവിച്ചറിയുക, സമ്മതം നൽകുക. മനസ്സ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പദാരവിന്ദങ്ങളുടെ ധ്യാനത്തിൽ വ്യാപൃതമാകാത്തിടത്തോളം അത് അനേകം ഭൗതിക ആസ്വാദനങ്ങൾക്കായി ആഗ്രഹിക്കും. ഇന്ദ്രിയ വിഷയങ്ങളുടെ പ്രതികൂല രൂപങ്ങൾ കാലാനുക്രമമായി മനസ്സിൽ രേഖപ്പെടുത്തുകയും അവ ഒന്നിനു പിറകെ മറ്റൊന്നായി പ്രകടമാവുകയും അതിനാൽ ജീവിതത്തേക്ക് ഒന്നിനു പിറകെ മറ്റൊന്നായി ശരീരങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടും വരും. അപ്പോ ഇത് മനസ്സിന്റെ സ്വഭാവമാണ്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുക എന്ന് ഓരോരോ ആഗ്രഹങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുക എന്നത്. അതിനെ അനുസരിച്ചിട്ട് എന്താണ് ഓരോരോ ശരീരങ്ങളും സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നത്. ഇതിനൊരിക്കലും അവസാനം ഉണ്ടാവുന്നില്ല. എന്താണ് നമ്മുടെ ആഗ്രഹങ്ങള് കൂടിക്കൂടി വരുന്നു, അതിനനുസരിച്ചിട്ട് ഓരോരോ ശരീരങ്ങളും മാറി മാറി എടുക്കേണ്ടതായിട്ടും വരുന്നു. ഇത് എന്തുകൊണ്ടാണെന്ന് പറയുന്നത്, നമ്മുടെ മനസ്സ് ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ധ്യാനത്തിൽ വ്യാപൃതമാക്കാത്തത് കൊണ്ടാണ്. സവൈമിനെ കൃഷ്ണ പദാരവിന്ദം. കൃഷ്ണാബോധം എന്നാൽ ശരിക്കും പരമദിവത്വം കൃഷ്ണനായ ഭഗവാൻ നിരീക്ഷിക്കുന്ന അതേ മാനസിക തലത്തിൽ നിന്നും ഭൗതിക പ്രപഞ്ചത്തെ നിരീക്ഷിക്കുവാൻ കഴിയുന്നതും ഭക്തൻ പരമദിവത്വം കൃഷ്ണനായ ഭഗവാനുമായി നിരന്തര സമ്പർക്കത്തിലാവുക എന്നാണ്. അത്തരം നിരീക്ഷണം എല്ലായ്പ്പോഴും സാധ്യമല്ല. പക്ഷേ രാഹു എന്നറിയപ്പെടുന്ന ഇരുണ്ട ഗ്രഹം പൂർണ്ണചന്ദ്രന്റെ സാന്നിധ്യത്തിൽ പ്രത്യക്ഷമാകുന്നത് പോലെ അത് സാധ്യമാവുകയും ചെയ്യും. പറയുന്നത് കൃഷ്ണാബോധം എന്നാല് ഭഗവാൻ നിരീക്ഷിക്കുന്ന അതേ മാനസിക തലത്തിൽ നിന്നും ഭൗതിക നിരീക്ഷിക്കുവാൻ കഴിയും. ഭക്തൻ പരമദിവത്വം കൃഷ്ണനായ ഭഗവാനുമായി നിരന്തരമായി സമ്പർക്കത്തിലാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുത സേവന പ്രവർത്തനങ്ങളിൽ എപ്പോഴും ഏർപ്പെടുക എന്ന്. അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചു. നമ്മള് ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസ്. അതാണ് നമ്മുടെ യഥാർത്ഥ ഐഡന്റിറ്റി. നമ്മള് ഭഗവാന്റെ സേവകനാണ് എന്ന്. അല്ലെ, അത് മറന്നത് കൊണ്ടാണ് നമ്മള് പല ആൾക്കാരുടെയും സേവകനായിട്ട് മാറി. അല്ലെ, ഓഫീസിൽ പോയാൽ ബോസിന്റെ സേവകൻ, വീട്ടിൽ വന്നാൽ അച്ഛനമ്മമാരുടെ സേവകൻ, അല്ലെങ്കിൽ അച്ഛനമ്മമാർ മക്കളുടെ സേവകൻ. ഇങ്ങനെ അപ്പോ ഇത് നമ്മള് ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആരുടെ സേവകരാണ്? ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസ്. കൃഷ്ണന്റെ നിത്യദാസൻ, ഭഗവാന്റെ സേവകൻ എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ഐഡന്റിറ്റി. അപ്പോ കൃഷ്ണാബോധത്തിലുള്ള അല്ലാത്തവർക്ക് ഇത് സാധ്യമല്ല. എന്നാൽ കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഇത് സാധ്യമാവുകയും ചെയ്യുന്നത്. പൂർണ്ണചന്ദ്രനുള്ളപ്പോഴും ഇരുട്ട് കാണാൻ, രാഹുവിനെ കാണാം. അല്ലെ, ചന്ദ്രഗ്രഹണം നമ്മൾ കാണാറുണ്ട്. പൂർണ്ണചന്ദ്രന്റെ സാന്നിധ്യത്തിലും രാഹു പ്രത്യക്ഷമാകും. ചന്ദ്രനെ നമ്മുടെ ദൃഷ്ടിയിൽ നിന്നും ചന്ദ്രനെ മറക്കും. ചന്ദ്രനെ ഇല്ലാതാവുന്നില്ല, അല്ലെ, എന്നാൽ രാഹു നമ്മുടെ ദൃഷ്ടിയിൽ നിന്നും ചന്ദ്രനെ മറക്കും. മാനസിക തലത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ഒന്നിനു പിന്നാലെ ഒന്നായി ദൃശ്യമാകുന്നു മുൻ ശ്ലോകത്തിൽ. ചില സമയത്ത് എങ്ങനെ തന്നെയായാലും പരമദിവത്വം കൃഷ്ണനായ ഭഗവാന്റെ പരമേശയാൽ എല്ലാ ആശയങ്ങളും ഒറ്റയടിക്ക് ദൃശ്യമാകും. ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു, കർമാണി നിർദഹതിക്കിഞ്ച ഭക്തി വാച. ഒരു വ്യക്തി പൂർണ്ണമായി കൃഷ്ണാബോധത്തിൽ മുഴുകുമ്പോൾ അവന്റെ ഭൗതികാഗ്രഹങ്ങളുടെ ശേഖരം കുറഞ്ഞു വരും. തീർച്ചയായും അവന്റെ ഭൗതികാഗ്രഹങ്ങളുടെ ശേഖരം കുറഞ്ഞു. തീർച്ചയായും ആഗ്രഹങ്ങൾ പിന്നീട് ഒരിക്കലും സ്ഥൂല ശരീരങ്ങളായി സഫലമാകില്ല. പകരം പരമദിവത്വം കൃഷ്ണ ഭഗവാന്റെ കൃപയാൽ ഭൗതികാഗ്രഹങ്ങളുടെ ശേഖരം മാനസിക തലത്തിൽ ബ്രഹ്മസംഹിതയിലും പറയുന്നു, ഒരുവൻ പൂർണ്ണമായിട്ടും കൃഷ്ണാബോധത്തിൽ മുഴുകുമ്പോൾ എന്താണ്?
അവന്റെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞ് വരുമെന്ന്. പിന്നീട് അവന് വീണ്ടും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് സ്ഥൂല ശരീരം വേറൊരു ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരില്ല. പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ കൃപയാൽ ആ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നമ്മള് സ്വപ്നത്തിൽ മാനസിക തലത്തിൽ അതൊക്കെ ദൃശ്യമാവുകയും ചെയ്യും. ഇത് സംബന്ധിച്ച് പൂർണ്ണചന്ദ്രന് മുമ്പ് വരുന്ന ഇരുട്ടിന്റെ ചന്ദ്രഗ്രഹണത്തെ രാഹു എന്ന ഗ്രഹത്തോട് സാദൃശ്യപ്പെടുത്തി വിശകലനം ചെയ്യും. വൈദിക ജ്യോതിശാസ്ത്രപ്രകാരം രാഹു അദൃശ്യമാണ്, അംഗീകരിക്കും. എങ്കിലും ചില സന്ദർഭങ്ങളിൽ പൂർണ്ണചന്ദ്രന്റെ പ്രകാശത്തിൽ രാഹു ദൃശ്യമാകും. ചന്ദ്രന്റെ ഭ്രമണത്തിന് സമീപത്ത് എവിടെയാണ് രാഹുവിന്റെ സ്ഥാനമെന്ന് ഇത് കാണിക്കുന്നു. ഇപ്പൊ രാഹുവിനെ മറ്റു സമയത്ത് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. എന്നാൽ പൂർണ്ണചന്ദ്രന്റെ ആ ഒരു സമയത്ത്, ചന്ദ്രഗ്രഹണ സമയത്ത് രാഹുവിനെ ദൃശ്യമാവുകയും ചെയ്യും. ചന്ദ്രന്റെ ഭ്രമണത്തിന് എവിടെയാണ് രാഹുവിന്റെ സ്ഥാനം എന്ന് കാണിക്കും. പ്രഭാതർ പറയുന്നു, പലരും ചന്ദ്രനിൽ പോയെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അവർ പോയിട്ടുണ്ടാവുക രാഹുവിലായിരിക്കും എന്ന് പറയും. രാഹു എന്ന അദൃശ്യ ഗ്രഹം, മറ്റു വാക്കുകൾ ചന്ദ്രനിൽ പോകുന്നു എന്ന് പറയപ്പെടുന്നവർ യഥാർത്ഥത്തിൽ പോകുന്നത് രാഹു എന്ന ഈ അദൃശ്യ ഗ്രഹത്തിലേക്ക്. വാസ്തവത്തിൽ അവർ പോകുന്നത് ചന്ദ്രനിലേക്കാണെങ്കിലും വന്നു ചേരുന്നത് രാഹുവിലായിരിക്കാം. അവിടെ എത്തിയിട്ട് മടങ്ങി വരുന്നു. അതല്ല ജീവസത്തയ്ക്ക് ഭൗതിക ആസ്വാദനത്തിലുള്ള അളവറ്റ ആഗ്രഹങ്ങളുണ്ടെന്നും ആ ആഗ്രഹങ്ങൾ ക്ഷയിക്കുന്നത് വരെ അവന് ഒരു സ്ഥൂല ശരീരത്തിൽ നിന്ന് മറ്റൊരു സ്ഥൂല ശരീരത്തിന്റെ ദേഹാന്തര യാത്രകൾ നടത്തിക്കൊണ്ടേയിരിക്കണമെന്നുമാണ് നമ്മുടെ ചർച്ചാ വിഷയം. അത് പറയുന്നു, അത് അങ്ങനെ ആയിക്കോട്ടെ, അവർ പോകുന്നത് ചന്ദ്രനിലാന്ന് പറയുന്നു. ഇവിടെയുള്ള വിഡ്ഢികളായിട്ടുള്ള ആൾക്കാരൊക്കെ വിശ്വസിക്കുന്നു അവർ യഥാർത്ഥത്തിൽ പോകുന്നത് എവിടെയാണ്? രാഹുവിലൊക്കെയാണ്. ഇപ്പോ ഇവിടെ പറയുന്നു, അതല്ല നമ്മുടെ ചർച്ച. എന്താണ്? നമുക്ക് ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഓരോരോ ശരീരങ്ങള് സ്വീകരിച്ചു കൊണ്ടേയിരിക്കണം. എപ്പോഴും ഭൗതിക ആഗ്രഹങ്ങൾക്ക് അവസാനം ഉണ്ടാവുന്നു, അപ്പോൾ മാത്രമേ നമുക്ക് ഈ വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത് നിൽക്കുകയുമുള്ളവരുണ്ട്. ഒരു ജീവസത്തെയും കൃഷ്ണാബോധം സ്വീകരിക്കുന്നതുവരെ ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ നിന്നും സ്വതന്ത്രനല്ല. ആയതിനാൽ ഒരുവൻ പൂർണ്ണമായി കൃഷ്ണാബോധത്തിൽ മുഴുകുമ്പോൾ സാത്വിക നിഷ്ഠയോടെ ഒറ്റയടിക്ക് ഭൂതഭാവി കാലങ്ങളുടെ ഭൗതിക സ്വതന്ത്രനാക്കപ്പെടുക. ശ്ലോകത്തിൽ വളരെ വ്യക്തമായി പറയും. എങ്ങനെ മാത്രമേ നമ്മുടെ ഈ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കൂ? നമ്മള് കൃഷ്ണാബോധം പരിശീലിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുന്ന ഈ ആവർത്തന ചക്രത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുള്ളൂ എന്ന്. നമ്മൾ കൃഷ്ണാബോധത്തിൽ മുഴുകുമ്പോൾ എന്താ പറയുന്നത്? ഒറ്റയടിക്ക് ഭൂതഭാവി കാലങ്ങളുടെ ഭൗതികാഗ്രഹം സ്വതന്ത്രമാക്കും. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നതും അല്ലെ, ഇനി ഭാവിയിൽ വരാൻ പോകുന്ന എല്ലാ മനസ്സിന്റെ ആഗ്രഹങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും. അംബരീഷ് മഹാരാജാവിന്റെ ആ ഭക്തിത സേവനങ്ങളെ കുറിച്ച് പറയുന്നതിൽ അവസാന ഭാഗം തവൈമന കൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാൻ. അതിൽ അവസാന ഭാഗങ്ങൾ പറഞ്ഞു, കാമം ചദാസ്യേനത് കാമകാമേയ യഥോത്തമ ശ്ലോക ജനാശ്രയാരെ. ആഗ്രഹങ്ങളൊക്കെ എന്താണ്? ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യുന്നതിനുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റുകയുണ്ടായി അംബരീഷ് മഹാരാജ്. തന്റെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യും. കാമം ചദാസ്യേനത് കാമകാമേയ യഥോത്തമ ശ്ലോക ജനാസ്. അങ്ങനെ ആ മഹാരഥന്മാരുടെ മഹാഭക്തന്മാരുടെ കാലടികൾ പിന്തുടരുകയുണ്ടായി അംബരീഷ് മഹാരാജാവിന്. തന്റെ ആഗ്രഹങ്ങളൊക്കെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള ആഗ്രഹം. ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാം ആഗ്രഹിക്കാം. ഓരോരോ കാര്യങ്ങളും ഭഗവാന് വേണ്ടി. നമ്മൾ നേരത്തെ പറഞ്ഞു, ഗോപാൽ ഭട്ട ഗോസ്വാമി ആഗ്രഹിച്ചു അല്ലെ, ഭഗവാനെ നന്നായിട്ട് ഒരുക്കണമായിരുന്നു. ഭഗവാന് നല്ല വസ്ത്രങ്ങൾ അണിയിക്കണം, നല്ല കിരീടം അണിയിക്കണം, നല്ല ആഭരണങ്ങളൊക്കെ അണിയിക്കണം അല്ലെ. ഭഗവാൻ അവിടെ രാധാരമണ്ണായിട്ട് പ്രത്യക്ഷനായി അല്ലെ. ആ ശാലഗ്രാംശിന്റെ രാധാരമണ്ണായിട്ട് മാറി. ഭക്തന്മാർക്കും ആഗ്രഹിക്കാം ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ നല്ല രീതിയിൽ നിർവഹിക്കുവാനായിട്ട്. അപ്പൊ അവര് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളല്ല അല്ലെ, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഗ്രഹങ്ങൾ അത് ഭഗവാൻ നടത്തിക്കൊടുക്കും. അപ്പോ ഇവിടെ പറയുന്നത്, അതുകൊണ്ട് കൃഷ്ണാവോധം സ്വീകരിക്കുക. അത് മാത്രമേ ഈ ജനമൃതി ചക്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വേറെ യാതൊരു വഴിയുമില്ല.
ഒറ്റയടിക്ക് ഭൂതഭാവി കാലങ്ങളിലെ ഭൗതികാഗ്രഹങ്ങൾ സ്വതന്ത്രമാക്കപ്പെടുന്ന ഈ ശ്ലോകത്തിൽ വളരെ വ്യക്തമായി. അനന്തരം പരമോന്നതനായ ഭഗവാന്റെ കാരുണ്യത്താൽ എല്ലാം മനസ്സിലുള്ള ഒരേ സമയം സുസ്പഷ്ടമാകും. ഇത് സംബന്ധിച്ച് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ യശോദ മാതാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വായ്ക്കുള്ളിൽ സമസ്ത വിശ്വപ്രപഞ്ചവും ദർശിച്ചത് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യത്താൽ യശോദ മാതാവിന് കൃഷ്ണന്റെ വായ്ക്കുള്ളിൽ സർവ്വപ്രപഞ്ചങ്ങളും ഒരുമിച്ച് ദർശിക്കുവാൻ സാധിച്ചു. അതേപോലെ കൃഷ്ണാബോധമുള്ള ഒരു വ്യക്തി പരമദിവോത്തമൃഷ്ണനായ ഭഗവാൻ കൃഷ്ണന്റെ കൃപയാൽ തന്റെ നിദ്രാവസ്ഥയിലുള്ള അഭിലാഷങ്ങൾ മുഴുവൻ ഒറ്റയടിക്ക് കാണുവാനും ഇല്ലാതാക്കുവാനും ഭാവിയിൽ ദേഹാന്തര യാത്രകൾ അവസാനിപ്പിക്കുവാനും കഴിയും. ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നതിന് വേണ്ടി ഭക്തന് പ്രത്യേകം നൽകിയിട്ടുള്ളതാണ് ഈ സൗകര്യങ്ങൾ. ശ്രീ പ്രഭുപാദൻ മനോഹരമായിട്ട് ഒരു ഉദാഹരണം പറയുന്നത് എന്താണ്? യശോദാ മാതാവിനെ സമസ്ത പ്രപഞ്ചവും വിശ്വപ്രപഞ്ചവും ഭഗവാന്റെ ആ കുഞ്ഞു വായില് കാണിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പോ എല്ലായിടത്തും പോയി കണ്ടതിന് തുല്യമായി അല്ലെ. എല്ലാ ലോകങ്ങളും 14 ലോകങ്ങളും എല്ലാം കാണുവാനായിട്ട് യശോദ മാതാവിന് സാധിച്ചു അല്ലെ. അപ്പോ അതുപോലെ കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യത്താൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും നിദ്രാവസ്ഥയിലുള്ള അഭിലാഷങ്ങളും ഒറ്റയടിക്ക് ഇനി ഭാവിയിൽ വരാനുള്ള ആഗ്രഹങ്ങൾ വരെ ഇല്ലാതാക്കുവാനും ഇനി ഭാവിയിൽ വേറെ ശരീരങ്ങൾ സ്വീകരിക്കുവാനായിട്ട് ഇടവരാതിരിക്കാനും എന്താണ് ഭഗവാന് സാധിക്കുമെന്ന് പറയും. കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ ഇപ്പോഴുള്ള ആഗ്രഹങ്ങളും ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കുവാൻ ഭഗവാന് സാധിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് വീണ്ടും ഒരു ശരീരം സ്വീകരിക്കേണ്ടി വരുന്നില്ല. അവർ എന്താണ് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി പോകാനായിട്ടും സാധിക്കും. നാം ഈ ജീവിതത്തിൽ പരിചയിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ എന്തുകൊണ്ടാണ് സ്വപ്നത്തിൽ കാണുന്നതിലൂടെ വിശദീകരിക്കുന്നത്? സ്ഥൂല ശരീരത്തിന്റെ ഭാവി പ്രകടനങ്ങൾ മനസ്സിൽ ഇപ്പോൾ തന്നെയുള്ള അതിന്റെ ശേഖരമാണെന്ന് നാം ദർശിക്കുന്നു. കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഭാവിയിൽ സ്ഥൂല ശരീരം സ്വീകരിക്കേണ്ടതിനാൽ അവന്റെ മനസ്സിന്റെ അകപ്പെട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഒരു സ്വപ്നത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അതിനാൽ നമ്മൾ ചിലപ്പോഴൊക്കെ ഈ ജീവിതത്തിൽ പരിചയിച്ചില്ലാത്ത കാര്യങ്ങൾ കാണും, സ്വപ്നങ്ങൾ കാണും. നമ്മുടെ ഉള്ളിലുള്ള ആ ആഗ്രഹങ്ങളൊക്കെ എന്താണ് സ്വപ്നത്തിലൂടെ നമുക്ക് സാക്ഷാത്കരിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താണ് ഭാവിയിൽ വേറൊരു സ്ഥൂല ശരീരം സ്വീകരിച്ചിട്ട് ആ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുവാനായിട്ട് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നു. ബുദ്ധി, മനസ്സ്, അഹങ്കാരം എന്നിവകളാൽ ചിട്ടപ്പെടുത്തിയുള്ള സൂക്ഷ്മ ഭൗതിക ശരീരം നിലനിൽക്കുന്നതോടൊപ്പം ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വസ്തുക്കളും ഭൗതിക ഗുണങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളും മിഥ്യാവ്യക്തിത്വത്തിന്റെ അവബോധവും അതിന്റെ അനുബന്ധ വിഷയങ്ങളും സ്ഥൂല ശരീരവും അതേപോലെ നിലനിൽക്കും. സൂക്ഷ്മ ശരീരം എത്ര കാലം എവിടെയുണ്ടോ അത്രയും കാലം നമ്മുടെ ആഗ്രഹങ്ങളും മറ്റു വിഷയങ്ങളും ഒക്കെ നിലനിൽക്കുകയും ചെയ്യും അല്ലെ. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളൊക്കെ ഇല്ലാതാക്കുകയും അല്ലെ നമുക്കൊരു ആത്മീയ ശരീരം ലഭിക്കുകയും തിരിച്ച് ഭഗവാനിലേക്ക് പോവുകയും ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കും. അല്ലാതെ നമ്മുടെ ഈ ശരീരം ഇല്ലാതായി എന്ന് വിചാരിക്കുന്നത് കൊണ്ട് ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങളും മറ്റുള്ള വിഷയങ്ങളൊന്നും ഇല്ലാതാവുന്നില്ല. എന്തുകൊണ്ടാണ്? അത് സൂക്ഷ്മ ശരീരം വഹിച്ചുകൊണ്ട്. ജീവസത്ത ഗാഠനിദ്രയിലാകുമ്പോൾ അബോധാവസ്ഥയിലാകുമ്പോൾ എന്തെങ്കിലും കനത്ത നഷ്ടം സംഭവിച്ച് അതിന്റെ ആഘാതത്തിലാകും മരണസമയത്ത് അല്ലെങ്കിൽ ശരീരത്തിന്റെ താപം അങ്ങേയറ്റം ഉയരുമ്പോൾ പ്രാണവായുവിന്റെ സഞ്ചാരം നിലക്കും. ആ സമയത്ത് ജീവസത്തയ്ക്ക് ശരീരത്തെ ആത്മാവിനോട് ചേർത്ത് തിരിച്ചറിയാനുള്ള അറിവ് നഷ്ടമാകുന്നു. ഭാഗത്ത് പറഞ്ഞു, വിഡ്ഢികളായിട്ടുള്ള ആളുകൾ ആത്മാവിന്റെ അസ്തിത്വം നിഷേധിക്കും. പക്ഷെ നാം ഉറങ്ങുമ്പോൾ ഭൗതിക ശരീരത്തിന്റെയും ഉണർന്നിരിക്കുമ്പോൾ സൂക്ഷ്മ ശരീരത്തിന്റെയും വ്യക്തിത്വം വിസ്മരിക്കുന്നത് എന്ത് വസ്തുതയാണ്. ചില ആൾക്കാരൊക്കെ എന്താണ് ആത്മാവില്ല ഈ ശരീരമാണെന്ന് പറയുന്നത് അല്ലെ. എന്നാൽ ഇവിടെ പ്രഭാതത്തിൽ പറയുന്നു, നമ്മള് ഈ ഭൗതിക ശരീരത്തിൽ ഓരോ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമ്മൾ സൂക്ഷ്മ ശരീരത്തെ മറക്കുന്നു, അതിന്റെ വ്യക്തിത്വത്തെ മറക്കുന്നു. എന്നാൽ നമ്മൾ ഉറങ്ങുമ്പോഴെന്താണ് ഈ സ്ഥൂല ശരീരത്തെ നമ്മൾ മറക്കുന്നു അല്ലെ. എന്നാൽ സൂക്ഷ്മ ശരീരമാണ് പല വിധത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നതും മനസ്സ് പല സ്ഥലങ്ങളിലും ഒക്കെ പോകുന്നത്. എന്താണ് നമ്മുടെ ശരീരം അവിടെ നിദ്രാവസ്ഥയിലാണ് അല്ലെ. എന്നാൽ നമ്മുടെ സൂക്ഷ്മ ശരീരം ആ മനസ്സ് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും.
നമ്മുടെ ശരീരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമ്മൾ സൂക്ഷ്മ ശരീരത്തെ മറക്കുന്നു, സ്ഥൂല ശരീരം എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നു. നമ്മൾ ഉറങ്ങുമ്പോൾ സ്ഥൂല ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിലയ്ക്കുന്നു, എന്നാലേ സൂക്ഷ്മ ശരീരം പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. സ്ഥൂല ശരീരത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഉറക്കത്തിലെ പ്രവർത്തനങ്ങൾ മറക്കുന്നു. വാസ്തവത്തിൽ രണ്ടവസ്ഥകളും ഉറക്കവും ഉണർവും മായാശക്തിയുടെ സൃഷ്ടികളാണ്. ഉറക്കത്തിലെ പ്രവർത്തനങ്ങളുമായി ഉണർന്നിരിക്കുമ്പോഴത്തെ പ്രവർത്തനങ്ങളുമായി വാസ്തവത്തിൽ ജീവിതത്തിലേക്ക് ബന്ധമില്ല. ഒരു വ്യക്തി ഗാഠനിദ്രയിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ അബോധാവസ്ഥയിൽ അവന്റെ സ്ഥൂല ശരീരം മറക്കുന്നു. അതുപോലെ ക്ലോറോഫോമിന്റെയും ബോധക്ഷയം ഉണ്ടാക്കും മറ്റെന്തെങ്കിലും മരുന്നിന്റെയും പിടിയിൽ അമർന്ന ഒരു ശസ്ത്രക്രിയക്ക് വിധേയനാകുമ്പോൾ ജീവിതത്തിൽ അവന്റെ സ്ഥൂല ശരീരം മറക്കുന്നു, ശസ്ത്രക്രിയയുടെ വേദന അറിയുന്നുമില്ല. നമുക്കറിയാം, അനസ്തേഷ്യ ഒക്കെ കൊടുത്തിട്ട് മയക്കിയിട്ടാണ് ശസ്ത്രക്രിയയൊക്കെ ചെയ്യുക അല്ലെ. എന്തുകൊണ്ടാണ്? ആ ശരീരത്തിൽ മുറിക്കുമ്പോൾ അത് വേദന അറിയുന്നില്ല അല്ലെ. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ആ ശരീരത്തിന് വേദന അറിയാതിരിക്കുവാനായിട്ട് എന്താണ് മയക്ക് നൽകുന്നത് അല്ലെ, അനസ്തേഷ്യ നൽകും. അപ്പോൾ അത് ശരീരത്തിന് സംഭവിക്കുന്ന വേദനയൊന്നും അവൻ അറിയുന്നില്ല ആ സമയത്ത് അല്ലെ. അതുപോലെ ഒരു മനുഷ്യൻ എന്തെങ്കിലും കനത്ത നഷ്ടം മൂലം വലിയ ആഘാതത്തിലാകുമ്പോഴും അവന്റെ സ്ഥൂല ശരീരം വിസ്മരിക്കും. മരണസമയത്ത് ശരീരതാപം 107 ഡിഗ്രി ആയി വരുന്ന ബോധശൂന്യമാകുമ്പോൾ ദിവസത്തെ അവന്റെ സ്ഥൂല ശരീരം തിരിച്ചറിയും. എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ് അവൻ ആ സ്ഥൂല ശരീരം വിസ്മരിക്കുന്നു. ശരി അല്ലെ. എന്തെങ്കിലും മനസ്സിന് താങ്ങാൻ പറ്റാത്ത സംഗതിയൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ് ചില ആൾക്കാരൊക്കെ കാണാം ശരീരത്തെയൊക്കെ അടിക്കുന്നുണ്ടാവും, ശരീരത്തെ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ, തലയൊക്കെ വെച്ച് അടിക്കുന്നുണ്ടാവും. എന്താണ് അവൻ അപ്പോൾ ആ ശരീരം മറന്നു പോകുന്നു അല്ലെ, പൂർണ്ണമായിട്ടും ആ കാര്യത്തിലേക്ക് ശ്രദ്ധ പോകുന്നു. നമുക്ക് പരിചയമില്ലാത്ത ആത്മീയ ശരീരത്തിന്റെ പ്രവർത്തനത്തെ കുറിച്ചുള്ള അജ്ഞത മൂലം നാം മിഥ്യയുടെ ഒരു തലത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടും. ചില സമയങ്ങളിൽ സ്ഥൂല ശരീരവുമായുള്ള ബന്ധത്തിലും ചിലപ്പോൾ സൂക്ഷ്മ ശരീരമായ ബന്ധത്തിലും പ്രവർത്തിക്കും. കൃഷ്ണന്റെ കാരുണ്യത്താൽ ആത്മീയ ശരീരത്തിൽ പ്രവർത്തിക്കാനായാൽ നമുക്ക് നമ്മുടെ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും അതീന്ദ്രീകരിക്കാൻ കഴിയും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ ആധ്യാത്മിക ശരീരത്തിൽ പ്രവർത്തിക്കാൻ ക്രമാനുഗതമായി സ്വയം പരിശീലിക്കുവാൻ കഴിയും. നാരദ പഞ്ചരാത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഭക്തിയുടെ സേവനം എന്നാൽ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ആധ്യാത്മിക ശരീരത്തിലും ആധ്യാത്മിക ഇന്ദ്രിയങ്ങളിലും പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. നാം അത്തരം പ്രവർത്തനങ്ങളിലൂടെ മുഴുകുമ്പോൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ കർമ്മങ്ങളും പ്രതികർമ്മങ്ങളും അവസാനിക്കും. എന്താ പറയുന്നത്? നമ്മുടെ ഈ രണ്ട് ശരീരങ്ങളും ഇല്ലാതാക്കിയിട്ട് നമുക്ക് ആത്മീയ ശരീരം വേണം എന്നാണ് അല്ലെ. സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും അല്ലെ, ഇത് രണ്ടും നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് ഉപയോഗിക്കണമെന്ന്. നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് ഉപയോഗിക്കണം അല്ലെ. സൂക്ഷ്മ ശരീരം എന്താണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം അല്ലെ. നമ്മുടെ മനസ്സ് ഭഗവാനെ കുറിച്ച്, നമ്മുടെ ബുദ്ധി ഭഗവാന്റെ ആ സേവനങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കും അല്ലെ. നമ്മുടെ ആ മിഥ്യാഹങ്കാരം അത് ഇല്ലാതാക്കിയിട്ട് നമ്മൾ സത്യാഹങ്കാരം അല്ലെ, ഭഗവാനാണ് പരമസത്യം അല്ലെ, നമ്മള് ഒന്നുമല്ല അല്ലെ, നമ്മളിപ്പോഴെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മുടെ മിഥ്യാഹങ്കാരം. നമ്മൾ ഈ എല്ലാറ്റിന്റെയും ഉടമ നമ്മളാണ് എല്ലാത്തിനെയും ഇത്. അത് മാറ്റിയിട്ട് എന്താണ്? ഭഗവാനാണ് എല്ലാറ്റിനെയും അല്ലെ, ആ ഭഗവാന്റെ സേവനം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഋഷികേശൻ അല്ലെ. ഋഷികേശൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തില് ഉൾപ്പെടുത്തുവാനായിട്ട് നാരദ പഞ്ചരാത്രം പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ്? നമുക്ക് ഈ രണ്ട് ശരീരങ്ങളും സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും നമുക്കൊരു ആത്മീയ ശരീരം ലഭിക്കുകയും ചെയ്യുന്നത്. ഋഷികേശ സേവനം ഭക്തിയുത സേവനം എന്നാൽ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ആധ്യാത്മിക ശരീരത്തിനും ആധ്യാത്മിക ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. നാം അത്തരം പ്രവർത്തനങ്ങൾ മുഴുകുമ്പോൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ കർമ്മങ്ങളും പ്രതികർമ്മങ്ങളും അവസാനിക്കും. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ എന്താ പറയുന്നത്? നമ്മുടെ ശരീരം എന്താണ്? ഈ ആധ്യാത്മിക ശരീരവും നമ്മുടെ ഇന്ദ്രിയങ്ങള് ആധ്യാത്മിക ഇന്ദ്രിയങ്ങളുമായിട്ടും പ്രവർത്തിക്കുക. എന്തുകൊണ്ടാണത്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ ഭൗതിക ലോകത്തിലാണെങ്കിലും നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് ഒരു സാധാരണ ഭൗതിക തലത്തിലുള്ള പ്രവർത്തനമല്ല എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെയൊക്കെ കർമ്മങ്ങളും പ്രതികർമ്മങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ ഋഷികേശനായിരിക്കുന്ന ഭഗവാന്റെ സേവനത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉൾപ്പെടുത്തുക. അതാണ് ഋഷികേശ സേവന ഭക്തി. ഋഷികേന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഋഷികേശൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥൻ അല്ലെ.
ഇത് നേരെ തലതിരിച്ചായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ. അല്ലെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മുടെ തന്നെ സേവനങ്ങൾക്കായിട്ട് നമ്മൾ ഉപയോഗിക്കും. അതുകൊണ്ടാണ് ഇവിടെ വീണ്ടും വീണ്ടും ശരീരങ്ങൾ സ്വീകരിച്ച് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നത് എന്ത് വേണം നമുക്ക് ഇതിൽ നിന്നൊക്കെ മോചനം വേണ്ടെങ്കിലേ നമ്മള് ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ കൊടുത്തത്. ബാക്കി ഭാഗങ്ങൾ നാളത്തെ ക്ലാസ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം പഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യ വൈഷ്ണവേഭ്യോ ആനന്ദ വൈഷ്ണവ